ഹായ് ഫ്രണ്ട്സ്, ആന്ധ്ര കറി വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു കത്തിരിക്ക ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ചോറിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്, അല്ലാതെ സ്നാക്സ് ആയിട്ട് ഇതുപോലെ തൊലി ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇങ്ങനെ അരിഞ്ഞെടുത്ത് ഇനി നമുക്ക് ബ്രെഡും ആവശ്യമുണ്ട്. ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്ത് വെള്ളത്തിലിട്ട് ഒരു 10 മിനിറ്റ് ഇട്ട് വെച്ചേക്കുക. ഇതേപോലെ കട്ട് ചെയ്തിട്ട് ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ആഡ് ചെയ്ത് വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് 10 മിനിറ്റ് ഇങ്ങനെ വെച്ചു. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് ഇനി ഒരു 3 ബ്രെഡ് എടുത്ത് ഇങ്ങനെ അരികെല്ലാം അരികെ മാറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് മിക്സിയുടെ ജാറിൽ ഇതേപോലെ പൊടിച്ചെടുക്കുക. 10 മിനിറ്റ് കഴിഞ്ഞു. അപ്പോഴത്തേക്ക് കത്തിരിക്ക റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ പിഴിഞ്ഞ് വാരി എടുക്കുക. മെഷറിംഗ് കപ്പിന് ഒരു 3/4 കപ്പ് മൈദ മാവ് എടുക്കുക. മൈദ മാവ് എടുത്ത് അത് കഴിഞ്ഞിട്ട് ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്യുക. ഒരു അര ടീസ്പൂൺ കായം ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. 2 ടീസ്പൂണാണ്, തെറ്റിപ്പോയി. 2 ടീസ്പൂൺ കായപ്പൊടി. 2 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. 2 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുക. ഇതെല്ലാം കൂടി ആഡ് ചെയ്തിട്ട് മെഷറിംഗ് കപ്പിന് 1 കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാകും. ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കുക പരുവത്തിനാക്കാൻ വേണ്ടി. മെഷറിംഗ് കപ്പിന് 1 കപ്പാണ് എടുത്ത് വെച്ചിരിക്കുന്നത് വെള്ളം. കൂടുതൽ വെള്ളമായാലും ശരിയാകത്തില്ല. അതുകൊണ്ട് മെഷറിംഗ് കപ്പിന് 1 കപ്പ് വെള്ളം ഒഴിക്കുക. അപ്പോഴേ നല്ല പരുവാകത്തുള്ളൂ. മാവ് ഈ പരുവത്തിൽ കലക്കുക. ഇതിൽ ഇനി ഓരോ അരിഞ്ഞു വെച്ചിരിക്കുന്ന കത്തിരിക്ക ഇതേപോലെ ഇട്ട് ബ്രെഡിൻ്റെ മാവിൽ മുക്കണം. ഇങ്ങനെ മുക്കി എടുക്കുക. ഓരോന്നും ഇതേ രീതിയിൽ എടുക്കുക. അതുപോലെ ഓരോന്നും ഇങ്ങനെ ചെയ്യണം. മുക്കി ഇതേ രീതിയിൽ മുക്കി എടുക്കുക. ഓരോന്നും എല്ലാം അങ്ങനെ മുക്കി എടുത്തിട്ടുണ്ട്. മൈദമാവിൽ മുക്കി ബ്രെഡിൽ പുരട്ടി എടുത്ത് വച്ചിരിക്കുന്നതാണിത്. ഇനി എണ്ണയിലിട്ട് വറുത്ത് പോരാം. ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ എടുക്കുന്നതിന് വേണ്ടിയുള്ള എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ചോറിൻ്റെ കൂടെ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. എളുപ്പം ഉണ്ടാക്കാവുന്നതുമാണ്. ബാക്കി വരുന്ന ബ്രെഡ് ഉപയോഗിച്ച് ഇങ്ങനെ ഉണ്ടാക്കാവുന്ന. മീഡിയം ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഇതിനെ മറച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ മറിച്ച് ഓരോന്നും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ ഓരോന്നും എല്ലാം മറിച്ചിടുക. നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയാൽ പിന്നെയും നിങ്ങൾക്ക് ഉണ്ടാക്കാം. കൊച്ചു കുഞ്ഞുങ്ങൾക്കും വളരെ ഇഷ്ടപ്പെടും. ചായയുടെ കൂടെയും കഴിക്കാം, ചോറിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാവുന്നതുമാണ്.
ഇത് മൂത്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കോരിയിടുക. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇടയ്ക്ക് ഒന്ന് മറച്ചിട്ട് കൊടുക്കണം. നല്ല സ്നാക്സാണിത്. ചോറിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. നല്ല ക്രിസ്പി ആയിരിക്കും. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എളുപ്പം തന്നെ ഉണ്ടാക്കാവുന്നതാണിത്. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മടിക്കരുത്. നല്ല സ്നാക്സാണിത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.